IBC Live 2020 ന്യൂസ് ബുള്ളറ്റിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജഷിതകുമാരി. കഴിഞ്ഞ 20 മണിക്കൂറിനുള്ളിലെ 20 പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ആദ്യം ഇന്നത്തെ സ്പെഷ്യൽ സെഗ്മെന്റ് കാണാം. COVID-19 ബോധവൽക്കരണ പ്രചരണ പരിപാടിയുടെ ഭാഗമായി KSRTC റീജിയണൽ വർക്ക്ഷോപ്പ് എടപ്പാളിലെ ജീവനക്കാരായ കാർട്ടൂണിസ്റ്റ് ബഷീർ കിഴിശ്ശേരി, കാർട്ടൂണിസ്റ്റ് ദിനേശ് ഡാലി എന്നിവരുടെ കാർട്ടൂണുകളുടെ പ്രദർശനം KSRTC റീജിയണൽ വർക്ക്ഷോപ്പിൽ വെച്ച് നടന്നു. എടപ്പാൾ KSRTC വർക്ക്ഷോപ്പിലെ മുഴുവൻ ജീവനക്കാരും ചടങ്ങിൽ പങ്കാളികളായിരുന്നു. എടപ്പാൾ റീജിയണൽ വർക്ക്ഷോപ്പിലെ തൊഴിലാളികളുടെ കലാകൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിന് പിന്നിൽ വൻ ഗൂഢാലോചനയെന്ന് പോലീസ്. സാക്ഷിയായ പത്തനാപുരം സ്വദേശി വിപിനെ നേരിട്ടെത്തി ഭീഷണിപ്പെടുത്തി. പത്തനാപുരം സ്വദേശി പ്രദീപ് കുമാർ എന്നയാളാണ് ഭീഷണിപ്പെടുത്തിയത്. എറണാകുളത്ത് വീണ്ടും ഹണി ട്രാപ്പ് തട്ടിപ്പ് നടന്നതായി റിപ്പോർട്ട്. യുവതിയടക്കം ചേരാനെല്ലൂരിൽ 2 പേർ കസ്റ്റഡിയിലായി. കൊല്ലം സ്വദേശിനിയും എറണാകുളം സ്വദേശിയുമാണ് അറസ്റ്റിലായത്. നഗ്ന ചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. കഴിഞ്ഞ 1.5 മാസത്തിനിടെ റിപ്പോർട്ട് ചെയ്ത 4-ാമത്തെ ഹണി ട്രാപ്പ് കേസാണിത്. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള CBI അന്വേഷണവുമായി ഇനി സഹകരിക്കില്ലെന്ന് കലാഭവൻ സോബി. CBIയെ ഉദ്ധരിച്ച് തനിക്കെതിരെ തെറ്റായ പ്രചാരണം നടക്കുന്നു, ജീവന് ഭീഷണിയെന്നും കലാഭവൻ സോബി പറഞ്ഞു. തനിക്ക് കോവിഡ് പോസിറ്റീവായെന്ന ഫലം RT-PCR കിറ്റിന്റെ പിഴവ് മൂലമാണെന്ന് തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവി. തനിക്ക് കോവിഡ് ബാധിച്ചിട്ടില്ലെന്നും നടൻ വ്യക്തമാക്കി. രാജ്യം വൻ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക്, ചരിത്രത്തിലെ വലിയ മാന്ദ്യമെന്നും RBI. രാജ്യം സമാനതകളില്ലാത്ത സാമ്പത്തിക മാന്ദ്യത്തിലേക്കെന്ന് റിസർവ് ബാങ്കിന്റെ പഠന റിപ്പോർട്ട്. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ തന്നെ GDP 8.6% ചുരുങ്ങിയതായാണ് കണ്ടെത്തൽ. വിവിധ കാരണങ്ങളാൽ കുതിച്ചുനിന്നിരുന്ന ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെ കോവിഡ് കൂടി ബാധിച്ചത് ഇരുട്ടടിയായി. VS അച്യുതാനന്ദനെ വികസന വിരോധിയെന്ന് പിണറായി വിജയനും പാർട്ടിയും മുദ്രകുത്തിയതിന്റെ യഥാർത്ഥ കാരണം പിണറായി വിജയന്റെ കമ്മീഷനടിക്ക് VS വിഘാതമായതാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അധികാരത്തിലേറിയപ്പോൾ സ്വന്തം ഓഫീസിനെ കമ്മീഷനടിക്കാനുള്ളതാക്കി പിണറായി വിജയൻ മാറ്റിയെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച വിമർശനക്കുറിപ്പിൽ ചെന്നിത്തല പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലം ഔദ്യോഗികമായി പുറത്തുവന്നെങ്കിലും അധികാര കൈമാറ്റം സുഗമമാകില്ലെന്ന് റിപ്പോർട്ട്. US സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോയുടെ വാക്കുകളാണ് ഇതിന് അടിവരയിടുന്നത്. 2 ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിലേക്കാണ് ഇനി അധികാര കൈമാറ്റം ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ന് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെയായിരിക്കും ജനുവരി 20 ശേഷം ഉണ്ടാകുന്നതെന്ന തരത്തിൽ അധികാര കൈമാറ്റം സാധ്യമാക്കുമെന്ന ആത്മവിശ്വാസം ലോകത്തിനുണ്ടായിരിക്കണമെന്നും പോംപിയോ വ്യക്തമാക്കി. എം ശിവശങ്കറിന്റെ ജാമ്യാപേക്ഷയിൽ വിധി ചൊവ്വാഴ്ച. ഈ മാസം 26 വരെ ശിവശങ്കറിനെ കോടതി റിമാൻഡ് ചെയ്തു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ ലോക്കറിൽ നിന്ന് കണ്ടെടുത്ത പണം ലൈഫ് മിഷൻ ഇടപാടിലെ കോഴയാണെന്ന് ED കോടതിയെ അറിയിച്ചു. ശിവശങ്കറിന്റെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടായിരുന്നു ED വാദങ്ങൾ. സംഘപരിവാർ എതിർപ്പിനെ തുടർന്ന് പ്രമുഖ എഴുത്തുകാരി അരുന്ധതി റോയിയുടെ പുസ്തകം സിലബസിൽ നിന്ന് ഒഴിവാക്കി സർവകലാശാല. വാക്കിംഗ് വിത്ത് ദി കൊമ്രേഡ്സ് എന്ന പുസ്തകമാണ് തിരുനെൽവേലിയിലെ മനോമണിയൻ സുന്ദരാനന്ദ് സർവകലാശാല പിൻവലിച്ചത്. MA ഇംഗ്ലീഷ് സിലബസിൽ പാഠ്യവിഷയമായി പുസ്തകം ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെ ABVP രംഗത്തെത്തിയതിനെ തുടർന്നാണ് പുസ്തകം നീക്കിയത്.
മാധ്യമപ്രവർത്തകൻ കെ എം ബഷീർ കാറിടിച്ച് മരിച്ച കേസ് വിചാരണയുടെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നും ഗുരുതര വീഴ്ച ഉണ്ടായെന്ന് കണ്ടെത്തൽ. കേസുമായി ബന്ധപ്പെട്ട സിസിടിവി ദൃശ്യങ്ങൾ കൈമാറണമെന്ന പ്രതി ശ്രീരാം വെങ്കട്ടരാമന്റെ ഹർജി പരിഗണിക്കുമ്പോഴാണ് പിഴവ് ശ്രദ്ധയിൽപ്പെട്ടത്. ബിജെപി സംസ്ഥാന നേതൃത്വത്തിലെ തർക്കത്തിൽ ശോഭാ സുരേന്ദ്രനെ അനുനയിപ്പിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മുന്നിൽ നിന്ന് നയിക്കുമെന്ന് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ശോഭ പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്. അവർ എങ്ങോട്ടും പോകില്ല, പാർട്ടിയിൽ ഉറച്ചു നിൽക്കും. ബിജെപിയിൽ വിഭാഗീയത ഉണ്ടെന്നുള്ളത് മാധ്യമ സൃഷ്ടിയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സംസ്ഥാനത്ത് ഇന്ന് 5537 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി മന്ത്രി കെ കെ ശൈലജ അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 57202 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 9.68%. ഇന്ന് കോവിഡ് മൂലം 25 മരണങ്ങളാണ് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 1796. ബോളിവുഡ് നടൻ ആസിഫ് ബസ്രയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യയെന്ന് നിഗമനം. 53 വയസ്സായിരുന്നു. ഹിമാചൽ പ്രദേശിലെ ധരംശാലയിലെ സ്വകാര്യ വസതിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഐപിഎല്ലിലേക്ക് രണ്ട് ടീമുകൾ കൂടി എത്തുന്നതോടെ ബിസിസിഐയിൽ ആശയക്കുഴപ്പം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ വരുന്ന പതിപ്പിൽ കൂടുതൽ ടീമുകൾ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്ത്. പുതിയതായി ഒരു ടീമിനെ കൂടെ ടൂർണമെന്റിന്റെ ഭാഗമാക്കുമെന്ന് ബിസിസിഐ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ചൈനീസ് ആപ്പുകളുടെ നിരോധനത്തോടെ ഇന്ത്യയിൽ നിന്നും പുറത്തായ ഗെയിം പബ്ജി ഇപ്പോൾ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നു. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ് പുതിയ പതിപ്പെന്ന് പബ്ജി കോർപ്പറേഷൻ അറിയിച്ചു. ബീഹാറിൽ നിതീഷ് തന്നെ. മന്ത്രിസഭയ്ക്കായി ഒരുക്കങ്ങൾ തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹകരണത്തിന് നന്ദി പറഞ്ഞു മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ട്വീറ്റ് ചെയ്തതോടെ ബീഹാർ മന്ത്രിസഭാ രൂപീകരണം സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്ക് വിരാമം. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 24 മണിക്കൂറിന് ശേഷമാണ് നിതീഷ് മൌനം വെടിഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണത്തിൽ എല്ലാ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി കെ കെ ശൈലജ പറഞ്ഞു. പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും സംസ്ഥാനത്തെ ആകെ കോവിഡ് രോഗികളുടെ എണ്ണം 5 ലക്ഷം കടന്നിരിക്കുകയാണ്. കോവിഡ് വ്യാപനത്തിന് ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണ് ഇതെന്നും അവർ പറഞ്ഞു. അശ്ലീല സ്വഭാവമുള്ള ടിവി പരസ്യങ്ങൾക്ക് വിലക്ക്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചാണ് പരസ്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾക്ക് പ്രകോപനമാകും എന്ന നിരീക്ഷണത്തിലാണ് കോടതിയുടെ നടപടി. പണവും ശക്തിയും വഞ്ചനയും കൊണ്ട് തകർക്കാനാവില്ലെന്ന് തേജസ്വി യാദവ്. ബിജെപി ജെഡിയു സഖ്യത്തോട് പരാജയപ്പെട്ടെങ്കിലും ആർജെഡിയെ ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കാൻ സാധിച്ചു തേജസ്വി യാദവിന്. മുഖ്യമന്ത്രിയുടെ കസേരയിൽ മറ്റാരിരുന്നാലും താനാണ് വിജയി എന്നാണ് തേജസ്വി പറയുന്നത്. ഐബിസി ലൈവ് 2020 ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ വെബ്സൈറ്റ്, ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.